പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് BJP അധ്യക്ഷൻ അമിത്ഷാ. കശ്മീരിലെ സ്ഥിതിഗതികൾ ഇത്രത്തോളം വഷളാക്കിയതിന് പിന്നിൽ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസുമാണെന്നും അമിത്ഷാ ആരോപിച്ചു. പാകിസ്ഥാന് അവർ അർഹിക്കുന്ന രീതിയിലുള്ള മറുപടി കൊടുക്കാനും രാജ്യത്തെ മുന്നോട്ട് നയിക്കാനും കഴിയുന്ന നേതാവ് നരേന്ദ്രമോദി മാത്രമാണെന്നും അമിത്ഷാ അഭിപ്രായപ്പെട്ടു. കശ്മീരിൽ BJP പ്രവർത്തകരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. ശക്തമായ ഒരു സർക്കാരിന് മാത്രമേ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ. ഇതിനായി മോദി വീണ്ടും അധികാരത്തിലെത്തിക്കണം. രാഹുൽ ഗാന്ധി ഇപ്പോൾ കശ്മീരിലെ സാഹചര്യങ്ങളെ കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. രാഹുലിന്റെ മുത്തച്ഛൻ നെഹ്റുവാണ് കശ്മീരിലെ പ്രശ്നങ്ങൾക്ക് കാരണം. കശ്മീരിനേക്കാൾ സങ്കീർണമായ ഹൈദരാബാദ് പോലെയുള്ള സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ ദിവസങ്ങൾ കൊണ്ട് പരിഹരിച്ച പട്ടേലിൽ നിന്ന് കശ്മീരിന് നെഹ്റു ഏറ്റെടുക്കുകയായിരുന്നു. കോൺഗ്രസ് കശ്മീരിലെ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിച്ചിരുന്നില്ല. നമ്മുടെ സൈന്യം പാക് അധീന കാശ്മീർ ഏറ്റെടുക്കാൻ തയ്യാറായപ്പോൾ അവർ അതിന് അനുവദിച്ചില്ല. പക്ഷേ ഇത് കോൺഗ്രസ് സർക്കാരല്ല. ജമ്മുകാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താൻ തങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. കഴിഞ്ഞ 55 വർഷം കൊണ്ട് കോൺഗ്രസിൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. രാജ്യം ഇന്ന് പലയിടത്തുനിന്നുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുകയാണ്. രാജ്യത്തിന് സുരക്ഷ നൽകാനും മുന്നോട്ട് നയിച്ച ലോകശക്തിയാകാനും മോദിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കോൺഗ്രസ് രാജ്യത്തിന് വേണ്ടി നല്ലതൊന്നും ചെയ്തിട്ടില്ല. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന മഹാസഖ്യത്തിന്റെ പിതാവ് ആരാണെന്ന് താൻ അവരോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ അതിന് മറുപടി നൽകുന്നില്ല. സ്വന്തമായി ഒരു നേതാവോ നയപരിപാടിയോ ഇല്ലാത്ത ഒരു മുന്നണിക്ക് രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം ഇന്ത്യ പാക് സംഘർഷം യുദ്ധ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതിനിടയിൽ ശ്രീനഗറിന്റെ നിയന്ത്രണം അർദ്ധസൈനിക വിഭാഗം കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റെടുത്തിരുന്നു. 100 കമ്പനി കേന്ദ്രസേന വിമാനമാർഗം കശ്മീരിൽ എത്തിച്ചായിരുന്നു നിയന്ത്രണം ഏറ്റെടുത്തത്. വിഘടനവാദി നേതാക്കളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കുകയും ചെയ്തിരുന്നു. ഹുറിയത്ത് നേതാക്കളെയും ജമാഅത്ത് ഓർഗനൈസേഷൻ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തിരുന്നു. 45 കമ്പനി CRPF, 35 കമ്പനി BSF, SSB, ITBP നിന്നും 10 കമ്പനി വീതവും അർദ്ധസൈനിക വിഭാഗങ്ങളെയാണ് കശ്മീരിൽ വിന്യസിച്ചിരിക്കുന്നത്. വിമാനമാർഗമായിരുന്നു സൈനിക നീക്കം. തലസ്ഥാനമായ ശ്രീനഗറിന്റെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്രസേന ഏറ്റെടുക്കുകയായിരുന്നു. മറ്റൊരു വിഘടനവാദി നേതാവും ജമാഅത്ത് ഇസ്ലാമിയുടെ തലവൻ അബ്ദുൽ ഹമീദ് ഫയാസ് അടക്കമുള്ളവരും അറസ്റ്റിലായിരുന്നു. ഹുറിയത്തിന്റെയും ജമാഅത്തിന്റെയും നിരവധി പ്രവർത്തകരും ജമ്മുകാശ്മീർ പോലീസിന്റെ തടങ്കലിലാണ്. ഇത് പ്രതിഷേധത്തിന് ഇടയാക്കും എന്നതിനാലാണ് സേനാ വിന്യാസം എന്നായിരുന്നു സർക്കാർ വിശദീകരണം. കശ്മീർ താഴ്വരയിലെ നിരവധി വീടുകളും സേന റെയ്ഡ് ചെയ്തിരുന്നു. 40 സൈനികരുടെ ജീവൻ നഷ്ടമായ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം നിരവധി വിഘടനവാദി നേതാക്കളുടെ സുരക്ഷ ഇന്ത്യ പിൻവലിച്ചിരുന്നു. അതിർത്തികളിൽ ഇന്ത്യയുടെ സൈനിക നീക്കവും സജീവമാണ്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.